എവിടെ വേണമെങ്കിൽ നോക്കാം. എവിടെ വേണമെങ്കിൽ നോക്കാം. ഇതൊന്നുമില്ല. ഹായ് ഫ്രണ്ട്സ്, എന്താണ് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മളൊരു വെറൈറ്റി അൺബോക്സിംഗ് ആണ് ചെയ്യുന്നത് കേട്ടോ. സാധാരണ നമ്മൾ ചെയ്യാറ് ഷോപ്പിനുള്ളിൽ അല്ലെങ്കിൽ വീടിനുള്ളിൽ ചെയ്യാറ്. ഇനി നമ്മൾ പുറത്ത് പാടത്തിൻ്റെ അകത്ത് വില്ലേജ് അൺബോക്സിങ്. ഇന്നത്തെ താരം വരാം കേട്ടോ. ജീപ്പ് മോഡലാണ്, ഒരു ഡൈകാസ്റ്റ് വണ്ടി. ഇത് 1:36 സ്കെയില് ഡൈകാസ്റ്റ് മോഡൽ വണ്ടിയാണ്. ഇവരെ നമ്മൾ ഓൾറെഡി അൺബോക്സ് ചെയ്ത് കഴിഞ്ഞു. ആ സൗണ്ട് വരുന്ന കുക്കർ വെക്കുന്ന സൗണ്ട് കേട്ടോ. ഞങ്ങൾ അടുക്കള ഭാഗത്താണ്. ഇവിടെ പിന്നെ മനോഹരമായ പാടാട്ടോ, ഒരു രക്ഷയില്ലാത്ത കാഴ്ച നമ്മൾ കാണുന്നത്. അവിടെയാണ് നമ്മൾ ഈ അൺബോക്സ് ചെയ്യുന്നത് ഈ വണ്ടിയെ. നമുക്ക് അതിൻ്റെ ഡോറും തുറന്ന് നോക്കി നോക്കാം കേട്ടോ. ചെറിയ വണ്ടിയായ കാരണം ഡോർ തുറക്കൽ കുറച്ച് ടാസ്ക്കാണ്. എന്നാലും ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് തുറക്കുന്നുണ്ട്. കാരണം പാടത്തിൻ്റെ ഒക്കെയല്ലേ, താഴോട്ട് വീണ് കഴിഞ്ഞാൽ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതങ്ങനെ ഒരു സൈഡ് ഡോർ തുറന്ന് രണ്ടാമത്തെ സൈഡ് തുറന്നിട്ടോ. ഇനി നമുക്കൊന്ന് ഓടിച്ച് നോക്കാം. സംഭവം ഒരു രക്ഷയില്ല കേട്ടോ. നല്ല ഫ്രീ ആയിട്ട് വണ്ടി മൂവ് ആവുന്നുണ്ട്. ഈ കാണുന്ന കാഴ്ച കുട്ടികൾ സ്കൂളിൽ പോകാം കേട്ടോ. അതിന് റോഡ് പോകുന്ന സൈഡിൽ കൂടെ. അങ്ങനെ നമ്മൾ ജീപ്പിൻ്റെ ഡോർ അടക്കാം കേട്ടോ. രണ്ട് സൈഡും ഒന്ന് അടച്ച് നോക്കാം. ഓക്കെ. ഒന്നുകൂടി നമുക്ക് ഈ വണ്ടി ഒന്ന് ഓടിച്ച് നോക്കാം. സ്മൂത്തായിട്ട് വണ്ടി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ പോകും താഴോട്ട് നല്ല ലെവലിലേക്കാണ് വണ്ടിയുടെ പോക്ക്. അപ്പോൾ ചങ്ങായിമാരെ, നമ്മൾ റയ്യോ മദർസയ്ക്ക് പോയിക്കണം. റയ്മ ഉറങ്ങും കേട്ടോ. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക വെച്ചിട്ടാ, ഈ ഒരു ജീപ്പ് ഉണ്ടല്ലോ, ഈ ജീപ്പ് നമ്മളൊരു അടുത്തൊരു ഇളനീര് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് നമ്മൾ ഈ ജീപ്പ് ഫിക്സ് ചെയ്യാം കേട്ടോ. അത് റയ്യൊന്ന് പറ്റിക്കാനാണ്. റയ്യോ മദർസ വിട്ട് വരുമ്പോൾ ഒന്ന് പറ്റിക്കാനാണ്. അങ്ങനെ റയ്യോ മദർസ വിട്ട് വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് സ്കൂളിലേക്കുള്ള ഒരുക്കത്തിൽ ഇങ്ങനെ പുറത്ത് നിൽക്കുക കേട്ടോ. റയ്യോ എന്താ ചെയ്യാമേ അവൾക്ക് നോക്കിക്കണേ? ഇന്നിപ്പോൾ ഇച്ചിരി അടിപൊളി സാധനം കൊടുക്കുന്നുണ്ട്. അതാണ് ചുറ്റുവട്ടം തന്നെ ഉണ്ട്. എനിക്ക് അവിടെ നിന്ന് കണ്ടുപിടിക്കാൻ പറ്റുമോ? ഒരു സർപ്രൈസാണ്. ഇവിടെ നോക്കി നോക്ക്. ഇവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടോ നോക്കി നോക്ക്. അതാ കുറ്റി പോകുന്നുണ്ടല്ലേ. എവിടെ നമുക്ക് വരാൻ പറ്റുമോ? അവിടെ ഒന്നുമില്ല. എവിടെ വേണമെങ്കിൽ നോക്കാം. എവിടെ വേണമെങ്കിൽ നോക്കാം. ഇതൊന്നുമില്ല. എടുക്കല്ലേ. അതാണ് സാധനം. ഏണ്ട് നോട്ടെ, ഇഷ്ടമായോ? പാത്തോ എന്താ പരിപാടി? അപ്പോൾ അത് സ്കൂളിൽ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ചങ്ങായിമാരെ, നമ്മൾ രാവിലെ അൺബോക്സ് ചെയ്താണ്. അപ്പോൾ റയ്യൂനൊന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ടേ അല്ലേ? റയ്യൂന് ഇഷ്ടമായില്ലേ? അല്ല ഡോറ് അല്ലേ? ഡോർ തുറക്കുക, ഡോർ അടക്കുക അല്ലേ? അടിപൊളി സംഭവം അല്ലേ? ഓക്കെ. നമ്മൾ രാവിലെ മദ്രസയ്ക്ക് പോയതുകൊണ്ട് ഇതിൻ്റെ അൺബോക്സിങ് വീഡിയോ നമുക്ക് ചെയ്യാൻ പറ്റിയില്ല. റൈമ ചെയ്തിട്ടുണ്ടാവും. റൈമ ചെയ്തിട്ടില്ല. റൈമ ഉറങ്ങിയിരുന്നു. തെറ്റ് മാത്രമേ. അത് ഇഷ്ടമായില്ല വണ്ടി? ഇത് ചെറിയ റേറ്റ് ഉള്ളൂ അല്ലേ? ഒരു 250 റേഞ്ച് അതിന് റേറ്റ് വരുന്നുള്ളൂ അല്ലേ? അയ്യോ അടിപൊളി അല്ലേ? എങ്ങനെയുണ്ട് അയ്യോ? ഇതിൻ്റെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്? ഓക്കെ. അപ്പോൾ ചങ്കുകൾ, എങ്ങനെയുണ്ട് വീഡിയോ? ഇഷ്ടമായി നിങ്ങൾക്കൊക്കെ? വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയുള്ള നമ്മുടെ വീഡിയോസ് ഇങ്ങനെ വെറൈറ്റി വീഡിയോസുകളാകട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണുക. ഓക്കെ, ബൈ.